ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വരാപ്പുഴയിലുള്ള ബേഡ്സ് പാർക്കിൻ്റെ വിശേഷങ്ങളെ പറ്റിയുള്ളതാണ്. പല വെറൈറ്റി ബേഡ്സും അതുപോലെ തന്നെ സ്നേക്കുകളും അവിടെയുണ്ട്. ഒരാൾക്ക് 200 രൂപയാണ് എൻട്രി ഫീസ്. പിന്നെ പാമ്പിനെ എടുക്കണമെങ്കിൽ എക്സ്ട്രാ ഒരു 100 രൂപ കൂടി അവർ ഈടാക്കുന്നുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഓരോ സെക്ഷനായിട്ടാണ് അവർ എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ അതിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ കുട്ടികൾക്ക് കളിക്കാനായി ചെറിയൊരു പാർക്ക് തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബേഡ്സിന് കൊടുക്കാനായി ഫുഡും നമുക്ക് അവർ ഒരു പാത്രത്തിൽ വെച്ച് തരും. അപ്പോൾ നമുക്ക് ബേഡ്സിനെയൊക്കെ ഫീഡ് ചെയ്യിപ്പിക്കാം. റേറ്റ് ഇച്ചിരി കൂടുതലാണെങ്കിലും നമുക്ക് ഫുൾ അടിച്ചു പൊളിക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.